എൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ടല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നാണ് യേശുനാഥൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ പിതാവിൽ നിന്ന് കാണുകയും കേൾക്കുന്നതുമായ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ദൈവ ഇഷ്ടത്തിന് വിധേയപ്പെട്ട പരിശുദ്ധ അമ്മ, സ്വപ്നങ്ങളിലൂടെ ലഭിച്ച വെളിപാടനുസരിച്ച് ജീവിക്കുന്ന യോസേപ്പ് പിതാവ് നമുക്ക് ദൈവഹിതം അനുവർത്തിക്കുന്നവരുടെ ഏറ്റവും ഉത്തമമായിട്ടുള്ള മാതൃകയാണ്. നമ്മുടെ ഇഷ്ടം പലപ്പോഴും നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കാറില്ല. എന്നാൽ നമ്മുടെ ഇഷ്ടം നമ്മൾ നിറവേറ്റാനായിട്ട് പലപ്പോഴും നമ്മൾ പരിശ്രമിച്ചപ്പോഴൊക്കെ പല ബന്ധങ്ങളും വിളക്കി ചേർക്കാൻ കഴിയാത്ത വിധം അകന്നു പോയിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടം നിറവേറ്റാനായിട്ട് പരിശ്രമിച്ചപ്പോൾ മടങ്ങി വരാനാവാത്ത വിധം പല സൗഹൃദങ്ങളും നമുക്ക് കളഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഈ നോയമ്പ് കാലത്തിൽ നമ്മുടെ ബലഹീനതകളൊക്കെ ഒന്ന് ഏറ്റുപറയുകയാണെങ്കിൽ നമുക്കും പത്രോസിനെ പോലെ യേശു പഠിപ്പിച്ച പാഠങ്ങൾക്കെതിരെ ക്ഷോഭത്തിൻ്റെ വാൾ വീശാതിരിക്കാനായിട്ട് സാധിക്കും. പത്രോസിനെ പോലെ യേശുവിനെ ദൂരത്തുനിന്ന് അനുഗമിക്കാതെ ഏറ്റവും അടുത്ത് അനുഗമിക്കുവാനായിട്ട്, നഷ്ടപ്പെടുത്തിയ സ്നേഹത്തെ വീണ്ടും ഏറ്റുപറഞ്ഞുകൊണ്ട് തിരികെ വരാനായിട്ട് സാധിക്കും. തീകായലിൻ്റെ ആഹ്ലാദം വേണ്ടെന്ന് വയ്ക്കാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. അങ്ങനെ ചെറിയ സുഖങ്ങളിൽ കുരുങ്ങിപ്പോകാതെ ദൈവവുമായിട്ട് വീണ്ടും അഗാധമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. അങ്ങനെ അഗാഢ സമർപ്പണത്തിലേക്ക് ഈ കാലയളവിൽ നമുക്ക് തിരിച്ചു വരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.